എന്തോ സാധനം കണിഞ്ഞിട്ടുണ്ട്. ആള് അത്യാവശ്യം കനത്തിൽ വലിക്കുന്നുണ്ട്. ചെറുതായി വലിച്ചിറങ്ങുക. ചെറിയതുണ്ട്. നോക്കാം നമുക്ക്. വലി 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 ഇന്നത്തെ ആദ്യത്തെ കണിയിലാണ്. ചെറുതല്ല. തെരണ്ടി ആയിരിക്കും അല്ലേ? തെരണ്ടി ആവാനാണ് സാധ്യത. ദൂരത്തേക്കുണ്ടാ? അടുത്ത് തന്നെ ഉള്ള. അപ്പൊ കൂടുതൽ വലിക്കണ്ട. വരട്ട് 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 വരട്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് അവൻ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. വലി വലി വലി. ഓ തിരിച്ച് ബലി അങ്ങോട്ടും വലിക്കുന്ന. ഓ വരുന്നില്ല. എത്ര വിളിച്ചാലും വരുന്നില്ല സാധനം ഇങ്ങോട്ട്. നമ്മ ഇങ്ങോട്ട് വലിക്കാൻ അത്ര തിരിച്ചു വലിക്കുന്നത്. കരക്കെത്താനായിനാ? കരക്കെത്തിയ കയ്യോട് പിടിക്കേണ്ട വരും. കയ്യോട് പിടിക്കൽ പണിയാന്ന്. അന്നെ എന്തു നോക്കണം? നോക്കാം നോക്കാം. വരുന്നില്ല സാധനം. കരക്കങ്ങ് എത്തുന്നില്ല. പൊട്ടിക്കോ? കരക്കെത്താനായാ? ആ വലിയ കണ്ടിട്ട് തെരണ്ടി തോന്നുന്നുണ്ട്. നമ്മളെ എന്ത് തെരണ്ടി അതിന് പറയല്? ആ എന്ത് തെരണ്ടി ഉണ്ട്. ഞാൻ വീഡിയോ കാണിക്കാം. കരക്ക് എത്തുമ്പോ കാണിച്ചു തരാം. എത്തിയാ അവിടെ? ഇവിടെ കരക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. ഞാൻ കാണുന്നില്ല. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആള് ഇവിടെ എത്തിയിട്ടുണ്ട്. വിജയിച്ചത്ര വലുതല്ലാന്നല്ലോ. വരട്ട് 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 വരട്ട്. ഇവനാണ് ആള്. ഇവനാണ് ഇത്ര സമയം നമ്മളെ കളിപ്പിച്ചത്. അടങ്ങിക്കടാ അടങ്ങിക്കടാ. നമ്മുടെ ആശാൻ പിടിച്ചേ. റാടേ ചെവിക്ക് കണിഞ്ഞ കേട്ടാ. വെറുതെ അല്ല. അത്യാവശ്യം പാങ്ങില് വലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. കത്തി തന്നെ. അതാണ് കത്തി എടുത്തിട്ടല്ലേ അമ്മ ഇന്ന്? കത്തിയില്ല. ഞാൻ ബാഗിൽ വെക്കലുണ്ട്. പിന്നെ അത് ബാഗ് ആസ്ത്രി കൊണ്ടുവരും. അപ്പൊ എടുത്ത് മാറ്റിയ കട്ടിംഗ് പ്ലെയറും ഉണ്ടല്ലോ. കിട്ടാൻ പറ വകുപ്പൊന്നുമില്ല. ഇത് കിട്ടും. നോക്കട്ടെ. ഇത് എത്ര കിലോ ഉണ്ടാവും? 5 കിലോ ഉണ്ടാവേ. കണ്ടിട്ട് കൂടുതലുണ്ടാവും തോന്നുന്നു. ഇവനാണ് ആള്. അളച്ചുണ്ട് ആളുടെ വായ. എടുത്ത് നമ്മൾ അടുത്ത പിടിക്കാനുള്ള തയ്യാറെടുപ്പിലുണ്ട് ആള്. സെറ്റ്.